ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മാജിക്കൽ ടീ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. സെയിം അളവിലാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഒരു 15 മിനിറ്റ് ലോ സിമ്മിലിട്ട് തിളപ്പിക്കുക. അതിനുശേഷം അരിച്ചെടുത്ത് ആവശ്യമെങ്കിൽ മാത്രം തേൻ ചേർത്ത് കഴിക്കാം. ഇത് ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ടീ ആണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നു മാത്രമല്ല, ഫ്ലൂ, കോൾഡ്, കഫ്, അതുപോലെ ഡൈജഷൻ പ്രോബ്ലംസിനൊക്കെ ബെസ്റ്റ് മെഡിസിനാണ്. ഇതിൽ പുറമെ നമ്മുടെ ശരീരവേദന, ജോയിൻറ്റ് പെയിൻസ്, ബാക്ക് പെയിൻ, അതുപോലെ നീ പെയിൻ എന്തിനും ബെസ്റ്റാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട്